We salute real heroes. കേൾക്കുന്ന ശബ്ദം, കാണുന്ന കാഴ്ച, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, അങ്ങനെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ഓരോ ജന്മവും പല ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. പ്രാദേശിക ഭേദമനുസരിച്ച് ആയുസ്സും അഴകും ഗുണവും നിശ്ചയിക്കപ്പെടുന്നു. ഒട്ടേറെ പ്രത്യേകതകളോടെ പിറന്നു വീണവയൊക്കെ കാലവും ദേശവും മാറുമ്പോൾ തനത് ഗുണങ്ങളിൽ നിന്ന് അകന്നുപോകുന്നു. മനുഷ്യനിൽ ഇത് പ്രത്യക്ഷത്തിൽ പ്രകടമാകുമ്പോൾ മറ്റു പല ജീവികളും ഈ മാറ്റത്തിന് വിധേയമായി എന്നേക്കുമായി ഇല്ലാതാകും. കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകാത്ത ഈ പ്രതിഭാസം കേരളത്തെ മനസ്സിലാക്കിക്കൊടുത്ത, വംശനാശം നേരിട്ട ഒരു തനത് ജനുസ് നമ്മുടെ മണ്ണിൽ പിടിച്ചു നിർത്തിയ അസാധാരണ വ്യക്തി. ഓർമ്മകളിൽ മാത്രം അവശേഷിക്കുമായിരുന്ന കേരളത്തിന്റെ കുഞ്ഞൻ പശുക്കളെ വീണ്ടെടുത്തതിന് പിന്നിൽ ഒരു സ്ത്രീയുടെ അസാധാരണമായ മനക്കരുത്തും ദൃഢനിശ്ചയവും ഉണ്ടായിരുന്നു. നാടൻ പശുക്കളെ കണ്ടും തൊട്ടും അറിഞ്ഞു വളർന്ന സോസമ്മ ഇപ്പിന് അവയുടെ വംശനാശത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ലോകത്തിലെ ഏറ്റവും ചെറിയ പശുവെന്ന ബഹുമതിയുമായി ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചതാണ് വെച്ചൂർ പശു. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് തികച്ചും അനുയോജ്യമായ ഇനമാണ് ഇവ. ഔഷധഗുണസമ്പന്നമാണ് വെച്ചൂർ പശുവിന്റെ പാൽ. ഈ കുഞ്ഞൻ പശുക്കളെ പരിപാലിക്കാനും ഏറെ അധ്വാനത്തിന്റെ ആവശ്യമില്ല. 60കൾ വരെ കേരളത്തിലെ ഗ്രാമങ്ങളിൽ സാധാരണമായിരുന്നു ഇവ. ക്രമേണ എണ്ണത്തിൽ കുറവ് വന്നു തുടങ്ങി. അധികം പാൽ ലഭിക്കുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ സർക്കാരിന്റെ ക്രോസ് ബ്രീഡിംഗ് പദ്ധതിയിൽ വെച്ചൂർ പശുക്കളും ഉൾപ്പെട്ടു. അങ്ങനെ കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള വെച്ചൂർ ഗ്രാമത്തിന്റെ സ്വകാര്യ അഭിമാനമായിരുന്ന വെച്ചൂർ പശുക്കൾ വംശനാശ ഭീഷണിയിലായി. തൃശൂരിലെ മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ ജനിതക വിഭാഗം മേധാവിയായിരുന്നു അന്ന് സോസമ്മ ഐപ്പ്. പത്തനംതിട്ടയിലെ നിരളം എന്ന നാട്ടിൻപുറത്താണ് സോസമ്മ ഐപ്പ് ജനിച്ചതും വളർന്നതും. വെച്ചൂരിനെ സങ്കര ഇനമാക്കി പാലുൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലെ അപകടം ടീച്ചർക്ക് ബോധ്യപ്പെട്ടു. ഗവേഷണത്തിന്റെ ഭാഗമായി വെച്ചൂർ പശുക്കളെക്കുറിച്ച് ടീച്ചർ വിശദമായ പഠനം നടത്തിയിരുന്നു. നാടൻ വിത്തുകാളകളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കി വിദേശ ജനസുകളെ ഉപയോഗിച്ചായിരുന്നു ക്രോസ് ബ്രീഡിംഗ് പദ്ധതി. 1961 കേരള ലൈവ് സ്റ്റോക്ക് ഇംപ്രൂവ്മെന്റ് ആക്ടിനനുസരിച്ചായിരുന്നു ഇത്. 1950കളിലാണ് ഈ കീ വില്ലേജ് സ്കീം വരുന്നത്. അന്ന് നമ്മൾ നമ്മുടെ മറ്റു സ്റ്റേറ്റിലുള്ള നാടൻ പശുക്കളെ, അതായത് നമ്മുടെ റെഡ് സിൻഡി അതിനെയാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് 1960കളായപ്പോഴത്തേക്കും അതിൻ്റെ സങ്കരങ്ങളിൽ നിന്ന് കിട്ടുന്ന പാല് പോരാ. വിദേശ കാളകളെ കൊണ്ടുവന്ന് ഉപയോഗിച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന സങ്കരങ്ങൾക്ക് ധാരാളം പാലുണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ജേഴ്സി കാളകളെയാണ് ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നത്. അതിനുശേഷം ബ്രൗൺസിസ് കാളകളെ കൊണ്ടുവന്നു. ആ ഒരു സമയത്ത് കുറച്ചെങ്കിലും നമ്മുടെ ഒരു അഭിമാനം എന്ന് പറയാവുന്ന ഒരുതരം പശുക്കളാണ് വെച്ചൂർ പശുക്കൾ. അതിനെയൊന്ന് നിലനിർത്തണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് കുറേയൊക്കെ സാധിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അന്നിവിടെ വളരെ വളരെ ഡിവോട്ടഡ് ആയിട്ടുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, ഒരു 5-8 പേര് ഉണ്ടായിരുന്നു. അനിൽ സക്കറി ആയിരുന്നു ആ വിദ്യാർത്ഥി സംഘത്തിൻ്റെ നേതാവ്. അപ്പോൾ ഈ വിദ്യാർത്ഥികളും അന്ന് ഞാനിവിടെ അനിമൽ ബ്രീഡിംഗ് ആൻഡ് ജനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപികയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ ശ്രമം കൊണ്ടാണ് കുറച്ച് പശുക്കളെ കണ്ടുപിടിക്കാൻ പറ്റിയതും. അതിൽ നിന്ന് ഒരു ആദ്യം വാങ്ങിച്ചത് ഒരു 8 എണ്ണമാണ്. അതിനെ വാങ്ങിക്കാനും ഇവിടെ കൊണ്ടുവരാനും സർവകലാശാലയിലെ ഒരു യൂണിറ്റ് തുടങ്ങാനും സാധിച്ചത്. സങ്കരയിന കന്നുകാലികൾക്കായി ഭരണകൂടം ഒത്താശ ചെയ്യുമ്പോൾ നഷ്ടമാകുന്ന നാടൻ ജനുസുകളിലായിരുന്നു സോസമ്മ ഇപ്പിന്റെ മനസ്സ്. വെച്ചൂർ പശുക്കളെ സംരക്ഷിക്കാൻ സോസമ്മ ടീച്ചറും കുട്ടികളും മുന്നിട്ടിറങ്ങിയപ്പോൾ പിന്തുണയ്ക്കാനായിരുന്നില്ല, എതിർക്കാനായിരുന്നു ഭൂരിപക്ഷ തീരുമാനം. നമ്മള് ഈ പശു വന്നപ്പോൾ ഇത് വെച്ചൂർ പശു അല്ല എന്നുള്ള ഒരു ആരോപണം വളരെ ശക്തമായിട്ട് വന്നു. അത് വെച്ചൂർ പശു അല്ല എന്നുള്ള വിശ്വാസം കൊണ്ട് ഉന്നയിച്ച ആരോപണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ഒരു സംരക്ഷണ പരിപാടിയോടുള്ള ഒരു എതിർപ്പ് കൊണ്ട് അതിനെ എങ്ങനെ ഒന്ന് നിരുത്സാഹപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ആരോപണങ്ങൾ കൊണ്ടുവന്നതാണെന്ന് തന്നെ ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നു. എതിർപ്പുകൾ അവഗണിച്ച് സോസമ്മ ടീച്ചറും വിദ്യാർത്ഥികളും വെച്ചൂർ പശുക്കളെ അന്വേഷിച്ച് കേരളത്തിലെ ഗ്രാമങ്ങൾ തോറും അലഞ്ഞു.
ഭൂമിയിൽ നിന്ന് അന്യം നിന്നു പോകാതെ ഒരു ജീവിവർഗത്തെ സംരക്ഷിച്ചു നിർത്തുക എന്നത് മഹത്തായ ഒരു ദൗത്യമാണെന്ന് ടീച്ചർക്കൊപ്പം വിദ്യാർത്ഥികളും മനസ്സിലാക്കി. അങ്ങനെ വെച്ചൂരിനടുത്ത് ഉള്ളലയിൽ നിന്ന് എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഒരു വെച്ചൂർ സുന്ദരിയെ അവർ കണ്ടെത്തി. ആ കണ്ടെത്തലിന്റെ ആവേശത്തിൽ അന്വേഷണം കൂടുതൽ ഊർജിതമായി. അങ്ങനെ പശുവും കിടാവും കാളയുമായി ഏഴുപേരെ കൂടി കണ്ടെത്തി ശോശാമ ടീച്ചറും സംഘവും. അതായത് ഇല്ലെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നതായിട്ടുള്ള പശുക്കളെ ഒന്നിനെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നതായിട്ടുള്ള ആ ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. കാരണം നമ്മളത് അത്രയും അതിനകത്ത് ഉൾപ്പെട്ടാണ് നമ്മളിതിന് ഈ ഒരു ഇതിന് തുടങ്ങുന്നത്. എന്നുവെച്ചാൽ ആരും നമ്മൾ നിർബന്ധിച്ചിട്ടല്ലല്ലോ പോകുന്നത്, ഇത് നമ്മുടേതായിട്ടുള്ള നമ്മുടെ ടീമിൻ്റെതായിട്ടുള്ള ഒരു ആഗ്രഹത്തിന് ഒരു ഇഷ്ടത്തിന് നമ്മൾ പോകുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഓർക്കുന്നു അനിൽ സക്രിയയും ഒക്കെ പോയിട്ട് ഒരു രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങി, ഒരു രാത്രി 2 മണിയായി. എൻ്റെ ഒരു ഓർമ്മ എങ്ങനെയാണ് ഉദ്ദേശം, ആ സമയത്ത് ഒരു ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു വീട്ടിൽ. ഞാൻ ചോദിച്ചു ഇപ്പം ആരാ ഈ രാത്രി പാതിര കഴിഞ്ഞിട്ട് വന്ന് ഈ ബെല്ലടിക്കുന്നത് എന്നെ അരിച്ച്. ഞാനതിലെ ജനലിൽ കൂടെ പുറത്തോട്ട് നോക്കി, പുറത്തോട്ട് നോക്കിയപ്പം അനിലാണെന്നുള്ളത് കണ്ടു. കണ്ടു ഉടനെ ഞാൻ വാതിൽ തുറന്നു പറഞ്ഞു കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി. ഞാൻ ചോദിച്ചു നിങ്ങളെങ്ങനെയാ അകത്ത് കയറിയത് എന്ന് പറഞ്ഞു. ഇത് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ ചാടി കയറി, ഗേറ്റിൻ്റെ മുകളിൽ കൂടെ ചാടി കയറി എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്കാണ് ഒരെണ്ണത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പം പാതിര കഴിഞ്ഞിട്ട് മതിൽ ചാടി അകത്ത് വന്ന് വിളിച്ചുണർത്തി പറയാനുള്ളതായിട്ടുള്ള ആ ഒരു ആവേശം. ദൈവനിയോഗമെന്നേ ആ ദൗത്യത്തെക്കുറിച്ച് ടീച്ചർ ഇന്നും പറയൂ. വംശനാശത്തിൽ നിന്ന് ഒരുപറ്റം ജീവികളെ രക്ഷിക്കാനുള്ള ടീച്ചറുടെ പ്രവർത്തനങ്ങൾ പക്ഷേ ചോദ്യം ചെയ്യപ്പെട്ടു. ഒരു വർഷം കൊണ്ട് 24 വെച്ചൂർ പശുക്കളെ കണ്ടെത്തിയിരുന്നു ടീച്ചറും വിദ്യാർത്ഥികളും. ഉടമസ്ഥരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി വംശവർദ്ധനയ്ക്കായി ഈ പശുക്കളെ മണ്ണുത്തിയിലെത്തിക്കുക എന്നതായിരുന്നു അടുത്ത കടമ്പ. സ്നേഹത്തോടെ പോറ്റി വളർത്തിയ പശുക്കളുടെ വംശം തന്നെ ഈ ലോകത്തു നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പലരും പ്രതിഫലം പോലും ആഗ്രഹിക്കാതെ അവയെ കൈമാറി. ഒരു മകളുണ്ട് ആ വീട്ടില്, ആ മകളും ഇതും ഒരു ദിവസം തന്നെ ജനിച്ചതാണെന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കണം അതിൻ്റെ അമ്മ വീട്ടിൽ നിന്ന് അതിനെ ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അതിനൊരു ഉദ്ദേശം 15 വയസ്സുണ്ട് ഈ പശുവിന്. എന്നിട്ട് അതിനെ വാങ്ങിക്കുന്ന കാര്യമൊക്കെ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യത്തിനാണ് വെച്ചൂർ പശു വംശനാശം വന്ന് ഒന്ന് വിശ്വസിക്കുന്നവരെണ്ണാണ് തരികയാണെങ്കിൽ നിങ്ങളിവിടെ നിന്ന് നിങ്ങളിതിനെ ശങ്കരവർഗമായിട്ടല്ലേ ചേർക്കുന്നത്, നമ്മളവിടെ കൊണ്ടുപോയാൽ നമ്മൾ എവിടെന്നെങ്കിലും കാളെ കണ്ടുപിടിച്ച് അതുമായിട്ട് ചേർത്ത് കുറച്ചും കൂടെ ഒരു ശുദ്ധമായിട്ടുള്ള വെച്ചൂരിനെ നമ്മൾ എങ്ങനെയെങ്കിലും ഉൽപ്പാദിപ്പിച്ചെടുക്കും, അങ്ങനെ വരുമ്പം നിങ്ങൾക്കും അതിനെ കൊണ്ടുപോകാം, അതിൻ്റെ കുട്ടിയെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഒരു മഹത്തായ ഒരു ഉദ്ദേശം പറഞ്ഞപ്പോൾ ആ വീട്ടുകാർ വാസ്തവത്തിൽ അവരെ എന്തുമാത്രം നമ്മൾ ഒരു പ്രശംസിച്ചാലൊക്കും അവരത് സമ്മതിച്ച് തരാമെന്ന്. പക്ഷേ ഈ മോളകത്തുണ്ടായിരുന്നു, അവൾ എൻ്റെ പശുവിനെ കൊടുക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. അവസാനം അവളോട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു നോക്കി. ഇപ്പോൾ ആ കുട്ടിയൊക്കെ വളരെ വലുതായി, അതൊരു മധ്യവയസ്കയായിട്ടുണ്ട് ഇപ്പോൾ ആ ചെറിയ കൊച്ച് അന്നത്തെ. അപ്പോൾ അന്നേരം ഇതിനെ അവസാനം ഇതകത്ത് പോയി അങ്ങിരുന്നു, അകത്ത് പോയിരുന്ന് അതിനെ തരാമെന്നൊക്കെ പറഞ്ഞു. വിലയെ പറ്റിയുള്ള ഒരു എല്ലാവർക്കും വിഷമമുണ്ട് വിലയെപ്പറ്റി പറയാൻ, എന്നാൽ പോലും നമുക്ക് വെറുതെ അഴിച്ചുകൊണ്ട് പോരാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ അവിടെ ചെന്ന് അതിൻ്റെ വിലയെപ്പറ്റി ഒക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് മനോഹരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. അദ്ദേഹം ഒരു ചെത്ത് തൊഴിലാളിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു എനിക്ക് ഇതിൻ്റെ വില പറയാൻ പറ്റുകയില്ല, അതെനിക്ക് പറ്റുകയില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഒന്നും തരാതെ കൊണ്ടുപോകാൻ പറ്റുകയില്ലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ തന്നിട്ട് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിനൊരു ചെറിയ പൈസ അന്ന് എൻ്റെ ഓർമ്മ 1250 രൂപ മറ്റോ അന്ന് അത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ചെറിയ കൊച്ചിനെ ഒന്ന് കാണാനായിട്ട് അകത്തോട്ട് കയറി. ഞാനിങ്ങനെ നോക്കി നിന്നാൽ ബാധിക്കല് അനിലകത്ത് കയറി. അകത്ത് കയറിയ ഒരു പേന കൊടുത്തു, അതിന് കയ്യിലുണ്ടായിരുന്നൊരു പേന എടുത്ത് കൊടുത്തു. അപ്പോൾ ആ കൊച്ചത് വാങ്ങിച്ചില്ല, വാങ്ങിക്കാതെ അത് കഴിഞ്ഞ് അവിടെ വെച്ചു കഴിഞ്ഞപ്പോൾ ആ കൊച്ചൊരൊറ്റ തട്ട് തട്ടി പേന തെറിച്ച് ദൂരെ പോയി. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ആത്മബന്ധം, ഈ പശുവായിട്ടുള്ള ആത്മബന്ധം അത്രയ്ക്കായിരുന്നു. അങ്ങനെ ശേഖരിച്ച 24 പശുക്കളെയും ടീച്ചർ കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തി ഫാമിൽ എത്തിച്ചു. അതോടെ വിവാദങ്ങളും എതിർപ്പും ശക്തമായി. വെച്ചൂർ പശുക്കളെ തേടി കിലോമീറ്ററുകൾ നീളുന്ന കാൽനടയാത്ര. കണ്ടെത്തിയത് വെച്ചൂർ പശുക്കളല്ലെന്ന കുപ്രചാരണം, വെച്ചൂരിന്റെ പേറ്റന്റ് ഒരു വിദേശ സർവകലാശാലയ്ക്കാണെന്ന ആരോപണം,
ഇതിനിടെ വെച്ചൂർ പശുക്കളെ സ്വപ്നം കാണുന്ന ഒരു കർഷക സംഘത്തെ വാർത്തെടുക്കൽ പറയേണ്ടത് പറഞ്ഞും തെളിയിക്കേണ്ടത് തെളിയിച്ചും ശരിക്കും ഒരു പോരാട്ടം തന്നെ നടത്തേണ്ടി വന്നു ശോശാമ ടീച്ചർക്ക്. വരും തലമുറയ്ക്കായി അപൂർവമായ ഒരു നാടൻ ജിനിസിനെ കാത്തുസൂക്ഷിക്കാനായിരുന്നു ശോശാമ ടീച്ചർ രാപ്പകലില്ലാതെ ഓടി നടന്നത്. ആ ഉദ്ദേശശുദ്ധിയും ആദർശവും പക്ഷേ പലരും കണ്ടില്ലെന്ന് നടിച്ചു. എങ്ങനെ തന്റെ പ്രവർത്തനങ്ങൾ തടയാമെന്നായിരുന്നു പലരും ചിന്തിച്ചിരുന്നതെന്ന് ശോശാമ ടീച്ചർ പറയുന്നു. ഒടുവിൽ നീതിക്ക് വേണ്ടി കോടതി വരെ കയറേണ്ടി വന്നു ടീച്ചർക്ക്. സർക്കാരിന്റെ സങ്കര പ്രജനന നയത്തിന് എതിരായിരുന്നു ശോശാമ ഇപ്പിന്റെ പ്രവർത്തനങ്ങൾ. എന്നിട്ടും വെച്ചൂർ പശുക്കളുടെ സംരക്ഷണത്തിനായി ഇന്ത്യൻ കാർഷിക ഗവേഷണ കൌൺസിലിന്റെ അംഗീകാരം നേടിയെടുത്തു ടീച്ചർ. നിരന്തര ആവശ്യപ്രകാരം മണ്ണുത്തി സർവകലാശാല വളപ്പിൽ ഉണ്ടായിരുന്ന കൊട്ടാരം തൊഴുത്തിൽ വെച്ചൂർ സുന്ദരികൾക്കും ഇടം കിട്ടി. ഇതിനിടെ അപ്രതീക്ഷിതമായ ഒരു ഇരുട്ടടിയും ലഭിച്ചു. ഏറെ ശ്രദ്ധയോടെ പോറ്റി വളർത്തിയിരുന്ന പശുക്കളിൽ 19 വിഷബാധയേറ്റ് ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടു. പശുക്കൾ കൊല്ലപ്പെട്ടത് എങ്ങനെ എന്ന് അന്വേഷിക്കാനായിരുന്നില്ല പദ്ധതി മേധാവിയായ ടീച്ചറെ മാറ്റി നിർത്താനായിരുന്നു നീക്കം. സർവകലാശാല VC ഉൾപ്പെടെയുള്ളവർ അന്ന് കൂടെ നിന്നു. ക്രിമിനൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു ടീച്ചർക്ക്. മാനസികമായി ഏറെ സംഘർഷം അനുഭവിച്ച ദിവസങ്ങളായിരുന്നു അത്. ഇതൊക്കെ തന്നെ ഈ ഒരു സംരക്ഷണ പരിപാടിയെ ഇല്ലാതാക്കാനുള്ള പ്രശ്നങ്ങളാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി. പക്ഷേ ഒരു കാര്യം ആവശ്യമായിരുന്നു. നമ്മൾ തുടങ്ങിയിരിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം നമ്മൾ കർഷകർക്ക് വേണ്ടിയാണ് തുടങ്ങിയിരിക്കുന്നത്. ഒരു ഇനത്തിന് വേണ്ടി, ഇനത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അത് നമ്മൾ ഇടയ്ക്കിട്ട് പോവുകയാണെങ്കിൽ അതിന് മുമ്പോട്ടൊരു ഗതി ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഒന്ന്, അത് കൂടാതെ അങ്ങനെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പല ആരോപണങ്ങൾ വന്നു. ആ ആരോപണങ്ങളെല്ലാം നമ്മളും കൂടെ ശരിവെക്കുന്നതായിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് അന്ന് എന്നോട് ചില ആളുകൾ പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റിയിൽ എന്തിനാ ഇതൊക്കെ കേട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് പോയിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ എന്തിനാണ് ഞാൻ പോകുന്നത്, ഞാൻ തെറ്റോ കുറ്റോ ചെയ്താലല്ലേ ഞാൻ പോകേണ്ട ആവശ്യമുള്ളൂ. അതല്ലെന്ന് വെച്ചാൽ ഇതൊക്കെ ശരിയാണ്, ഇതിനകത്തൊന്നും കുഴപ്പമില്ല, ഇത് നമ്മൾ കർഷകർക്ക് വേണ്ടി ചെയ്യുന്ന ഇത് നമ്മുടെ ഒരു വലിയ ദൗത്യമാണ് എന്നുള്ളത് തെളിയുന്നിടം വരെ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നു. എവിടുന്ന് നമുക്കതിനുള്ള ബലം അന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അന്ന് പിന്തുണച്ചവരുടെ പേരെടുത്ത് നന്ദി പറയുന്നുണ്ട് ടീച്ചർ ഇപ്പോഴും. എൻ്റെ ഭർത്താവ് ഡോക്ടർ ഇബ്രാഹിം ബർക്കി ആണെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിലും എൻ്റെ അമ്മ അന്നുണ്ടായിരുന്നു, അമ്മയാണെങ്കിലും ഇതിൻ്റെ നമ്മൾ അങ്ങനെയൊന്നും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ള ആ ഒരു കാര്യവും, നമ്മളിതിൽ തന്നെ അടിയുറച്ച് മുമ്പോട്ട് പോകണം നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ എന്നുള്ളതായിട്ടുള്ള അവരുടെ ഒരു താല്പര്യവും ഇതിനകത്ത് എനിക്ക് വലിയ ബലം തന്നിട്ടുണ്ട്. We salute real heroes. We salute real heroes. കൂടുതൽ പാൽ എന്ന ഒറ്റ ആവശ്യത്തിന് വേണ്ടി ക്രോസ് ബ്രീഡിംഗ് നടത്തുമ്പോൾ നഷ്ടപ്പെടുത്തുന്ന നൈസർഗിക ഗുണങ്ങൾ ആരും ഓർമ്മിക്കുന്നില്ല. അത് ഓർത്തു എന്ന് മാത്രമല്ല തന്റെ വിദ്യാർത്ഥികളെയും ഗ്രാമീണരെയും അക്കാര്യം ഓർമ്മിപ്പിക്കാനും ശോശാമ എന്ന അധ്യാപികയ്ക്ക് കഴിഞ്ഞു. ചിലപ്പോൾ ചില സമയത്ത് ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ മാത്രമായിട്ട് പോകും. ചില ആളുകൾ അവർ അവധിക്കാലത്ത് അവരുടെ വീടിന് ചുറ്റുമൊക്കെ പോയി അന്വേഷിക്കും. അങ്ങനെ പലതരത്തിലായിരുന്നു അന്വേഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെയെല്ലാം അവിടെയുള്ള ആളുകളുടെ സഹകരണം വളരെയേറെയായിരുന്നു. വെച്ചൂർ പശുവിനെ രക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യവുമായിട്ട് ഇറങ്ങിയ ആളുകൾക്ക് നല്ല സഹകരണമാണ് അവർ തന്നത്. അതുപോലെ തന്നെ ഇത് പശു കയ്യിലുണ്ടായിരുന്ന ആളുകളാണെങ്കിലും അവരും അതിനെ വിട്ടു തന്നത് എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സേവനമാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ഇപ്പോഴും അവർ ഒരുവിധം എല്ലാവരും തന്നെ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. അവരെയൊക്കെ എല്ലായ്പ്പോഴും കൃതജ്ഞതയോടെ ഓർക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അവരാണ് വാസ്തവത്തിൽ കുറച്ചെണ്ണം ആണേലും വിരലിൽ എണ്ണാവുന്ന എണ്ണം ആണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ഈ വെച്ചൂർ പശുവിനെ നിർത്തിയിരുന്നതായിട്ടുള്ള ആളുകൾ അവരോട് ഈ രാജ്യം കടപ്പെട്ടിരിക്കുന്നു. 8 കറവ നിൽക്കുന്നവയാണ് വെച്ചൂർ പശുക്കൾ. പ്രതിദിനം 3 പാലും കിട്ടും. ശരാശരി 90 മാത്രം ഉയരമുള്ള വെച്ചൂർ പശുക്കളെ വളർത്താനും എളുപ്പം. പോഷകമൂല്യമുള്ള ഇവയുടെ പാൽ രോഗികൾക്ക് ഏറെ പ്രയോജനം ചെയ്യും. രോഗപ്രതിരോധ ശേഷിയുള്ള പാൽ കുട്ടികൾക്ക് നൽകാനും അത്യുത്തമം. വെച്ചൂർ പശുക്കളുടെ ചാണകത്തിനു പോലും ഔഷധഗുണം ഏറെയുണ്ടെന്ന് ടീച്ചർ പറയുന്നു. ഈ പാലിന്റെ കൊഴുപ്പിലെ കണികകളുടെ വലിപ്പം വളരെ കുറവാണെന്നുള്ളതാണ്. അത് ഈ ക്രോസ് ബ്രീഡ് സങ്കരയിനം പശുവിനെയോ അല്ലെങ്കിൽ എരുമകളെയോ അപേക്ഷിച്ച് കുറവാണ്. എന്നാൽ
ഏറെക്കുറെ ആട്ടുംപാലിനേക്കാൾ കൂടുതലാണ്, എന്നാലും കുറെ കൂടെ ആട്ടുംപാലിനോട് അടുത്ത് വരുന്ന പാലാണ് എന്നാണ്. അതുപോലെ ഇതിൻ്റെ ചാണകത്തിൻ്റെ കാര്യം പറഞ്ഞാൽ വളരെ ഗുണക്കൂടുതലാണ്. ഇപ്പം അതിൻ്റെ ചാണകം തന്നെ നോക്കിയാൽ അറിയാം, സങ്കരവർഗ പശുക്കളുടേത് ഒരു ലൂസായിട്ടുള്ള ചാണക, അത് കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടായിരുന്നു. ഇതാണെങ്കിൽ ഇങ്ങനെയല്ല, കുറെ കൂടെ ആട്ടും കാട്ടത്തോട് സാമ്യമുള്ളതും കുറച്ചുകൂടെ ഉണങ്ങിയതുമായിട്ടുള്ളതാണ് ഇത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള ബാക്ടീരിയ മൈക്രോബ്സിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് കൃഷിക്ക് കുറെ കൂടെ വളരെ മെച്ചപ്പെട്ടതാണ് ഈ ചാണകം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൃഷിയുടെ ആവശ്യത്തിന് ചാണകമായാലും ഇതിൻ്റെ മൂത്രമായാലും വളരെ വിശേഷപ്പെട്ടതാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഇതിനിടെ വെച്ചൂർ പശുക്കളുടെ ജനിതക ഘടന കണ്ടെത്തുന്നതിൽ സ്കോട്ട്ലൻഡിലെ റോസ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പേറ്റന്റ് നേടിയെന്ന റിപ്പോർട്ട് ഉയർന്നു. ഇത് സോഷമ ടീച്ചറെ എതിർക്കുന്നവർക്ക് ശക്തമായ ആയുധമായി. വെച്ചൂരിന്റെ പേറ്റന്റ് ഉറവിടങ്ങൾ അന്വേഷിക്കാൻ സർവകലാശാല ഉത്തരവിട്ടു. അന്വേഷണത്തിനൊടുവിൽ ഈ റിപ്പോർട്ട് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട സർവകലാശാല ധവളപത്രമിറക്കി വിവാദം അവസാനിപ്പിച്ചു. കണ്ടെത്തിയ 8 നിന്ന് വെച്ചൂർ പശുക്കളുടെ എണ്ണം 3000 നിലവിൽ. ഈ പശുക്കളുടെ സംരക്ഷണത്തിനായി ടീച്ചറുടെ നേതൃത്വത്തിൽ വെച്ചൂർ പശു സംരക്ഷണ സമിതി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. നാടൻ കാളകളുടെ ബീജാധാനത്തിന് സൌകര്യമൊരുക്കുന്നതിലും പശുക്കളെ ആവശ്യക്കാർക്ക് ലഭ്യമാക്കുന്നതിലും സമിതിക്ക് നിർണായക പങ്കുണ്ട്. ഒപ്പം നാടൻ കന്നുകാലികളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും പ്രചാരണത്തിനും ശ്രദ്ധ നൽകുന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ചില പ്രോജക്ട്സ് ഒക്കെ കിട്ടുന്നുണ്ട്. ആ പ്രോജക്റ്റുകളൊക്കെ കിട്ടുന്നതുകൊണ്ടും കൂടിയാണ് ഞങ്ങൾക്കിപ്പോൾ അത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. കർഷകരെ അഭിമുഖീകരിക്കുന്നതായിട്ടുള്ള ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് അത് നമ്മൾ കൂടുതൽ കർഷകരുമായിട്ട് അടുത്ത് ഇടപെടുമ്പോഴാണ് പ്രശ്നങ്ങളും കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏത് സാധനം നമ്മൾ ഉൽപ്പാദിപ്പിച്ചാലും അതിനുള്ള വില കിട്ടുന്നില്ല. ഇപ്പോൾ വെച്ചൂരിൻ്റെ നെയ്യ് വളരെ ഔഷധ ഗുണമുള്ളതാണ്, അതിൻ്റെ മൂത്രം വളരെ അതിനുമുണ്ട് ഔഷധ ഗുണം. അതുപോലെ തന്നെ കാസർഗോഡിൻ്റെ ആയാലും ഈ നാടൻ പശുക്കളുടേതിനൊക്കെ ഉണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ പറ്റി നമ്മൾ പഠനം നടത്തിയിട്ടില്ല. ഇതെല്ലാം ഇത് ഈ ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ഉണ്ടെന്ന് വരികിലും പലപ്പോഴും അത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി വിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് കർഷകരുടേതായിട്ടുള്ള ചെറിയ മാർക്കറ്റ് ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ വിറ്റുതീരും. ഇന്ന സ്ഥലത്ത് വന്നാൽ ഇത് കിട്ടും എന്നുള്ളത് അറിഞ്ഞാൽ, ഇപ്പോൾ കോഴിക്കോട് തന്നെ ഉദാഹരണത്തിന് എല്ലാ ഞായറാഴ്ചയും ഒരു ചെറിയ മാർക്കറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ പച്ചക്കറികൾ വരും, അതുപോലെ തന്നെ ഈ ജീവാമൃതം കൊണ്ടുവരും, പിന്നെ ഈ ഗോമൂ എന്നുള്ള പേരിൽ യൂറിൻ ഡിസ്റ്റിൽ ചെയ്ത് മൂത്രം ഡിസ്റ്റിൽ ചെയ്ത് അതുകൊണ്ട് ഗോമൂ എന്നുള്ള പേരിലുണ്ട്. ഇങ്ങനെ പല സാധനങ്ങൾ, അത് കൃഷിയിൽ നിന്നുള്ളതായാലും പശുവിൽ നിന്നുള്ളതായാലും ചിലപ്പോൾ ഭസ്മമായിരിക്കും, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുവരികയും അവിടെ വെച്ച് വിൽപ്പന നടത്തുകയും ചെയ്തു. അതുകൊണ്ട് ഒരാൾക്കും തന്നെ അവരുടെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള വില കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു വൈഷമ്യം ഇപ്പോഴില്ല. അതേസമയം മണ്ണുത്തി സർവകലാശാലയിൽ നിന്ന് വെച്ചൂർ പശുക്കളെ വാങ്ങി ചിലർ മറിച്ചു വിൽക്കുന്നതായി പരാതിയുണ്ട്. ചിലരാകട്ടെ നാടൻ വിത്തുകാളകളെ ഒഴിവാക്കി പ്രജനനം നടത്തുകയും ചെയ്യുന്നു. ഏറെ വേദനാജനകമാണിതെന്ന് ടീച്ചർ പറയുന്നു. വെച്ചൂർ പശുക്കൾ കൂടുതൽ കർഷകരിലേക്ക് എത്തണമെന്നാണ് ടീച്ചറുടെ ആഗ്രഹം. ഒരു കുടുംബത്തിന്റെ ആവശ്യത്തിനുള്ള പാൽ ലഭ്യമാക്കുന്ന വെച്ചൂർ പശുക്കൾ എല്ലാ വീടുകളിലും എത്തണമെന്നാണ് ടീച്ചറുടെ സ്വപ്നം. മറ്റു പശുക്കളെ പരിപാലിക്കുന്ന ബുദ്ധിമുട്ട് ഇതിനില്ല, അത് മനസ്സിലാക്കി ചിലരെങ്കിലും മുന്നോട്ട് വരുന്നുമുണ്ട്. ആദ്യം വലിയ പശുക്കളായിരുന്നു, HFOK ആയിരുന്നു, അത് നോക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതിന്റെ പേരിൽ ഇത് വാങ്ങിച്ചു, അസുഖങ്ങളൊക്കെ വളരെ കുറവാണ്, കൊണ്ടു നടക്കാനൊക്കെ. എനിക്ക് പിന്നെ കുറച്ച് ജോലി കഴിഞ്ഞിട്ട് ഉള്ള സമയത്ത് നോക്കാൻ സൗകര്യങ്ങളുണ്ട്, അതിന്റെ പേരിൽ അങ്ങനെ നോക്കണു. പിന്നെ കൊണ്ടു എല്ലാ കൊണ്ടും സൗകര്യമാണ്, കട്ടിയുള്ള പാലും കാര്യങ്ങളൊക്കെയാണ്. പശു എന്നത് പാൽ നൽകുന്ന ഒരു ജീവി മാത്രമല്ലെന്ന് അതിനെ പരിപാലിക്കുന്നവർക്കറിയാം. കുട്ടികളുടെ പ്രിയമിത്രം, മുതിർന്നവർക്ക് പോലും ഏത് വളർത്തുമൃഗങ്ങളുമായും ഒരു ഹൃദയബന്ധമുണ്ടാകും. പശുവിന്റെ കാര്യത്തിൽ ഈ ബന്ധത്തിന് അഗാധമായ ഒരു തലമുണ്ട്. പശുവുള്ള വീടുകൾക്ക് പ്രത്യേകമായി ഒരു ഊർജമുണ്ടെന്ന് ടീച്ചർ പറയും. ഒരു മൃഗത്തിനെ വളർത്തുകയാണെങ്കിൽ, വീട്ടിൽ വളർത്തുകയാണെങ്കിൽ, ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു മനസ്ഥിതിക്ക് തന്നെ വ്യത്യാസം വരുന്നു. അവരുടെ ആ ഒരു വീക്ഷണം
ഒരു ഔട്ട്ലുക്ക് അതിൽ തന്നെ മാറ്റം വരുന്നുണ്ട്. അവർക്കൊരു നല്ല ഒരു കൂട്ടായിട്ട് ഇത് നിൽക്കുമ്പം അവർ പ്രകൃതിയെ സ്നേഹിക്കും. ആ പ്രകൃതി സ്നേഹമുള്ള കുഞ്ഞുങ്ങളായിട്ട് അവർ വളർന്നു വരും. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ പാല് കൊടുത്ത് മാത്രമല്ല ഇതിൻ്റെ ആ ഒരു ഇതിനോടുള്ള ഒരു അടുപ്പവും സ്നേഹവും കൊണ്ട് അവരുടെ മാനസികമായ വളർച്ചയ്ക്കും ഇത് വളരെ പ്രയോജനപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. വെച്ചൂർ പശുക്കൾക്ക് രാജ്യത്തിൻ്റെ തനത് ജനസെന്ന അംഗീകാരം നേടിക്കൊടുക്കാനെടുത്ത അതേ മനസ്സും പ്രയത്നവുമുണ്ട് ശോശാമ്മ ടീച്ചർക്ക് ഇപ്പോഴും. കാസർഗോഡ് പശുക്കൾ, അട്ടപ്പാടിയിലെ ബ്ലാക്ക് ആടുകൾ, കുട്ടനാട് എരുമകൾ എന്നിവയുടെ സംരക്ഷണത്തിനും ടീച്ചർ മുന്നിട്ടിറങ്ങി. ഇനിയും വേറെ നാടൻ പശുക്കളുണ്ടല്ലോ, അവയ്ക്കും ഇത് തന്നെ സംഭവിക്കാമല്ലോ എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടായിരുന്നു. ആ ഒരു ചിന്തയുടെ ഫലമായിട്ട് നമ്മൾ കാസർഗോഡ് ഭാഗത്ത് പോയി. അവിടെ ധാരാളം നാടൻ പശുക്കളുണ്ടെന്ന് കേട്ട് അവിടെ പോയി. അവിടെ പോയപ്പോൾ അവിടെ ധാരാളം നാടൻ പശുക്കളെ നമ്മൾ കണ്ടു. അതുപോലെ അത് രാവിലെ അതിനെ അഴിച്ചുവിടും, വൈകുന്നേരം വരുന്ന പശുക്കളുണ്ട്, ആഴ്ചകളോളം വരാത്ത പശുക്കളുണ്ട്, മാസങ്ങളോളം തിരിച്ചു വരാത്ത പശുക്കളുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷം അവിടെ പോയപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, അവിടെ എല്ലാ സങ്കരവർഗ കാളകളും ഇതിൻ്റെ കൂടെ ഉണ്ട്. അതിൻ്റെ അർത്ഥം ഒരു ജനറേഷൻ കൊണ്ട് ഇതിൻ്റെ മുഴുവനും ആ ഒരു ശുദ്ധത നഷ്ടപ്പെടും, അതിൻ്റെ ഒരു പ്യൂരിറ്റി നഷ്ടപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ചിന്ത വന്നു. പല ആളുകളെയും നമ്മൾ പോയി കണ്ടു, കണ്ടിട്ടാരും അതിനെ അങ്ങോട്ട് സംരക്ഷണത്തിന് എടുക്കാനായിട്ട് തയ്യാറായില്ല എന്നുള്ളതാണ്. അതിനെ വെളിയിൽ അഴിച്ചു വിടുക, അത് അവിടെയുള്ള കാളുകളുമായിട്ട് ചേരുക വരിക എന്നുള്ള ആ ഒരു സ്ഥിതിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ശ്രമിച്ച് മാറ്റം വരുത്താനായിട്ട് അവരത്ര തയ്യാറില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അന്നൊരു ഒരു 20 എണ്ണത്തോളം അവിടുന്ന് വാങ്ങിച്ച് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്ന് അതേ വർഷം തന്നെ കാസർഗോഡിൻ്റെ ഒരു സംരക്ഷണം ഇവിടെ തുടങ്ങുകയുണ്ടായി. അട്ടപ്പാടി കോട്ടുകളെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു പ്രോജക്റ്റിന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിന് നമ്മളൊരു സ്കീം എഴുതി കൊടുക്കുകയും അത് സാങ്ഷനാകുകയും ചെയ്തു. അത് സാങ്ഷനായി വരുന്ന സമയത്തേക്ക് ഞാൻ റിട്ടയർ ചെയ്യാറായി. അത് ഡോക്ടർ സ്റ്റീഫനാണ് അത് പിന്നെ ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോയത്. അന്നൊരു ഡോക്ടർ രാജ എന്ന് പറഞ്ഞ ഒരാളും ആ ടീമിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ റിട്ടയർ ചെയ്തെങ്കിലും ഞാൻ അതിൽ നിന്ന് പോകുന്നില്ല. പലപ്പോഴും ഞാനും അട്ടപ്പാടിയിൽ കൂട്ടത്തിൽ പോവുകയും അവരുടെ കൂടെ വർക്ക് ചെയ്യുകയും ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതിനെപ്പറ്റി FAO ഒരു ജേണലിനകത്ത് ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് അട്ടപ്പാടി ആടുകളെ ഒരു അംഗീകൃത ജനുസായിട്ട് അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയിലെ ആട് ജനുസുകളിൽ ഒന്നായിട്ട് അട്ടപ്പാടി ആടുകളും തീർന്നു. തന്റെ വംശത്തിനും പാരമ്പര്യത്തിനും എന്ത് സംഭവിക്കുന്നു എന്നറിയാത്ത ഒരുപറ്റം മിണ്ടാപ്രാണികൾ നിശബ്ദരായി ഈ ഭൂമുഖത്ത് നിന്ന് എന്നേക്കുമായി മാഞ്ഞു പോവുകയാണ് പലരും. ഇപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ചില ഇനങ്ങളൊക്കെ ഉണ്ട്. ഓ, നാടൻ പശുവാണെന്ന് പറഞ്ഞിട്ട് ഇതിനെ മുഴുവനും വാങ്ങിച്ച് പ്രകൃതി കൃഷി, ജൈവ കൃഷി എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് മലബാറിക്കാണ് ഇതിനെ വാങ്ങിച്ച് തിരുവനന്തപുരം വരെ കൊണ്ടുപോകും. പക്ഷേ ഈ കൊണ്ടുപോകുന്ന പശുവിനൊക്കെ എവിടെ നിന്നാണ് പ്രജനനത്തിനുള്ള ബീജം കിട്ടുന്നത്? അതിന് ബീജം കിട്ടുന്നില്ല. അപ്പോൾ എന്താ പറ്റുന്നത്? ഈ ഉള്ള പശുക്കൾ ആ വംശം നശിക്കുകയാണ്. ഇതിനെ അവിടെ നിന്ന് കൊണ്ടുപോകാതെ അവിടെ തന്നെ നിർത്തുകയാണെങ്കിൽ ഉള്ള കാളുകളുമായിട്ട് ചേർന്ന് ആ ഇനം നഷ്ടപ്പെടാതെയെങ്കിലും അവിടെ നിൽക്കും. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും വളരെ ആവേശത്തോടുകൂടി നാടൻ പശുവിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ച് ഓരോ ലോഡിനെ ഓരോ സ്ഥലങ്ങളിലോട്ട് കൊണ്ടുപോവുകയും വിൽക്കുകയും ചെയ്യുന്നത് അത് കൺസർവേഷൻ അല്ലെങ്കിൽ ഈ സംരക്ഷണം എന്നതിൻ്റെ ആശയത്തോട് അടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മളത് ആലോചിക്കണം. കാരണം തിരിച്ചാണ് അതിൻ്റെ ഫലം വരുന്നത്. അതിനെ വാങ്ങിക്കുന്നു, കൊണ്ടുപോകുന്നു, അത് അതിൻ്റെ വർഗശുദ്ധി കളയുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. കാർഷിക സർവകലാശാലകളിൽ ജനിതക ശാസ്ത്രത്തിൽ ഗവേഷണം നടത്തിയവർ ഒരുപാടുണ്ടാകാം. കണ്ടെത്തലുകളൊക്കെ അവർ ക്രമമായി കുറിച്ച് പ്രബന്ധമാക്കും. പക്ഷേ ശോശാമ്മ ടീച്ചർ തന്റെ കണ്ടെത്തലുകൾ ഹൃദയത്തിലാണ് കുറിച്ചത്. സൂക്ഷ്മമായ തലങ്ങളിൽ പോലും കണക്കുകൂട്ടലുകൾ നടത്തി എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ നിശ്ചയിച്ച് ഉറപ്പിച്ചു. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് എന്നേക്കുമായി മൺമറഞ്ഞു പോകേണ്ടിയിരുന്നവയാണ് ഈ ലക്ഷണമൊത്ത പശുക്കളൊക്കെ. 200-ലധികം വെച്ചൂർ പശുക്കളുണ്ട് ഇപ്പോൾ മണ്ണുത്തി സർവകലാശാലയിലെ ഫാമിൽ മാത്രം. രാജകീയ പ്രൗഢി ഇന്നും മാഞ്ഞിട്ടില്ലാത്ത ഈ പഴയ കൊട്ടാരത്തൊഴുത്തിലും മുറ്റത്തുമായി ഓടി നടക്കുന്നുണ്ട് കേരളത്തിന്റെ തനത് ജനസിന്റെ പിന്തുടർച്ചക്കാർ. ഭൂമിയിലേക്കുള്ള പിറവി തന്നെ നിഷേധിക്കപ്പെടുമായിരുന്ന ഈ കിടാങ്ങൾക്കറിയുമോ എന്തോ, വല്ലപ്പോഴും എത്തുന്ന ശോശാമ്മ ഐപ് എന്ന ഈ പഴയ അധ്യാപിക ആരായിരുന്നെന്നും എന്താണവർ ചെയ്തതെന്നും. 3000-ത്തോളം വരും ഇന്ന് കേരളത്തിൽ വെച്ചൂർ പശുക്കളുടെ എണ്ണം.
പ്രതിബന്ധങ്ങൾ അതിജീവിച്ച് ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുമെന്ന ഒരു സ്ത്രീയുടെ ദൃഢനിശ്ചയമാണ് ഇതിനു പിന്നിൽ. മാതൃകയാക്കാം ശോശാമ്മ ഇപ്പിനെ സ്വന്തമായി സ്വപ്നങ്ങളുള്ളവർക്ക്.